പാല്, പഞ്ചസാര തുടങ്ങി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ധാരാളം ഔഷധങ്ങളെ കൊണ്ട് നമുക്ക് ഈ മുലപ്പാല് കുറവാണ് എന്ന പ്രശ്നത്തെ പരിഹരിക്കാനാകും. കുട്ടികൾക്ക് മുലപ്പാല് കൊടുത്ത് വളർത്തുന്നതിനെ പറ്റി ഇപ്പോഴുള്ള അമ്മമാരെല്ലാം വളരെ ബോധവതികളാണ്. അതിന്റെ ഗുണങ്ങളും എല്ലാവർക്കും അറിയാം. മുലപ്പാല് കുറവാണ് എന്നുണ്ടെങ്കിൽ ഫോർമുല മിൽക്ക് കൊടുക്കുന്നതിനെ പറ്റി രണ്ടാമതൊന്ന് ആലോചിക്കാറുമുണ്ട്. ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ അവസാനമായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഡോക്ടർ ഷോളി എലിസബത്ത്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുക എന്നതാണ്. മനസ്സ് എപ്പോഴും സന്തോഷമായി ശാന്തമായി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ടെൻഷൻ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മുലപ്പാല് കുറയുകയാണ് ചെയ്യുക. അപ്പം ഈ ഒരു കാര്യം ഏറ്റവും ആദ്യമായി തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ടെൻഷൻ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നോക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, മുരിങ്ങയില തണ്ടില്ലാതെ നുള്ളിയെടുക്കുക. ഈ നുള്ളിയെടുത്ത മുരിങ്ങയില ഒരു അല്പം ഉപ്പ് ചേർത്ത വെള്ളത്തിലിട്ടിട്ട് വേവിക്കുക. ഇത് വെന്ത് കഴിഞ്ഞാല് നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. അതിനുശേഷം ഈ മുരിങ്ങയില എടുത്തിട്ട് അല്പം നെയ്യും കൂടി ചേർത്ത് വരട്ടി എടുക്കുക. ഇത് കഴിക്കുന്നത് മുലപ്പാല കൂട്ടാനായിട്ട് സഹായിക്കും. മൂന്നാമത്തത്, ഞവരയരി. നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ ധാരാളമായി വാങ്ങാനായിട്ട് കിട്ടും. ഞവരയരി വാങ്ങിയിട്ട് ഇത് ഒന്നുകിൽ ചോറ് വെച്ചിട്ട്, അല്ലെങ്കിൽ പാൽക്കഞ്ഞി പോലെയൊക്കെ വെച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ചോറ് വെച്ച് അതിന്റെ ഒപ്പം അല്പം പാലോ നെയ്യോ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. നാല്, ശതാവരി കിഴങ്ങ് അരച്ചിട്ട് ഇത് പാലിന്റെ ഒപ്പം ചേർത്ത് ഒരു ഗ്ലാസ് പാലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ശതാവരി കിഴങ്ങ് അരച്ച് ചേർക്കുക. ഈ അരച്ചിട്ട് ഈ പാലൊന്ന് വറ്റിക്കുക. ഒരു അര ഗ്ലാസ്സായിട്ട് വറ്റിച്ചാൽ വളരെ നന്നായിരിക്കും. ഇത് രണ്ടു നേരമായിട്ടോ അല്ലെങ്കിൽ ഒരു നേരമായിട്ടോ ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുൻപ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ച്, അടപതിയൻ കിഴങ്ങ് കഷായം വെച്ചിട്ട് രണ്ടു നേരം അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണത്തിന് മുൻപ്, അതേപോലെ നമുക്ക് അരമണിക്കൂർ മുൻപ് കഴിക്കാവുന്നതാണ്. അങ്ങനെ കഴിക്കാനായിട്ടും നോക്കുക. ഇതിന്റെ ഒപ്പം നമുക്ക് അല്പം നെയ്യും കൂടി ചേർക്കാവുന്നതാണ്. ആറ്, അമ്മ ധാരാളം പാല് കുടിക്കുമ്പോൾ മുലപ്പാല് കൂടുതൽ ഉണ്ടാവുന്നതാണ്. അതേപോലെ പാലും പഞ്ചസാരയും കൂടി കുറുക്കിയിട്ടും കഴിക്കാവുന്നതാണ്. ഏഴ്, ഉലുവ കൊണ്ട് പാൽക്കഞ്ഞി വെച്ച് കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. എട്ട്, ഗോതമ്പ്, മത്സ്യം, കറിവേപ്പില ഇവയൊക്കെ കഴിക്കുന്നത് മുലപ്പാല് കൂട്ടാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടിയുടെ പ്രതിരോധ ശേഷി കൂട്ടുന്നതടക്കം ഒരുപാട് ഗുണങ്ങൾ മുലപ്പാലിനുണ്ട്. മുലപ്പാല് കൊടുത്ത് തന്നെ കുട്ടീനെ വളർത്തിക്കൊണ്ടുവരിക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുലപ്പാല് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തോ ചോദിക്കാവുന്നതാണ്. സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി. താങ്ക് യു.